ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് സ്ലിംഷോട്ട് അല്ലെങ്കിൽ തെറ്റാലി. അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓക്കെ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക്. നമ്മുടെ സ്ലിംഷോട്ടിൻ്റെ ബോക്സ് നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ ബോക്സിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. വരുന്ന സാധനങ്ങൾ നമുക്ക് റീല് വരുന്നുണ്ട്, പിന്നെ റീല് ഹോൾഡ് ചെയ്യാനുള്ള സാധനം വരുന്നുണ്ട്, ഇത് നമ്മുടെ യൂസ് ചെയ്യാനുള്ള സാധനം വരുന്നുണ്ട്, പിന്നെ നമുക്ക് രണ്ട് ഗ്ലൗ വരുന്നുണ്ട്, പിന്നെ നമുക്ക് 4 റബ്ബേഴ്സ് വരുന്നുണ്ട്. ഇത് നമുക്ക് ആരോ യൂസ് ചെയ്യാനുള്ള ഗ്ലൗസും, പിന്നെ ഇത് നമുക്ക് ജസ്റ്റ് കല്ലൊക്കെ യൂസ് ചെയ്ത് അടിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം, പിന്നെ നമുക്ക് 3 ആരോ വരുന്നുണ്ട്, പിന്നെ നമുക്കത് സെറ്റ് ചെയ്യാനുള്ള സാധനം വരുന്നുണ്ട്. ഓക്കെ, ഇത് നമുക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് കണ്ട് ഇതിൻ്റെ സെറ്റ് ചെയ്യാനുള്ള സംഭവമൊക്കെ വരുന്നുണ്ട്. അത് തന്നെ ഇത് നമ്മുടെ ഈ പാക്കിങ്ങിൽ തന്നെ കൂടെ വരുന്നുണ്ട്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് അല്ലെങ്കിൽ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അതൊന്ന് ഇളക്കുക. എഡ്ജ് വരുന്നുണ്ട്, ആ എഡ്ജിൽ അങ്ങ് കയറ്റിയിട്ട് നമ്മളൊന്ന് ടൈറ്റ് ചെയ്താൽ മാത്രം മതി. ഇതൊന്ന് നമുക്ക് കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് സെറ്റായിട്ട് അവിടെ ഇരിക്കും. ഓക്കെ, നമ്മൾ ജസ്റ്റ് നമുക്ക് സ്ക്രൂ ഡ്രൈവർ അതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്, അത് യൂസ് ചെയ്തൊന്ന് ടൈറ്റ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് സെറ്റ് ചെയ്യേണ്ടത് നമ്മുടെ റീൽ ഈ ഹോൾഡറിൽ സെറ്റ് ചെയ്യണം. ഹോൾഡർ സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു ലെവലിൽ വേണം ഹോൾഡർ സെറ്റ് ചെയ്യാൻ. ഇതിങ്ങനെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഇത് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഓക്കെ, ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് കറക്റ്റ് എഡ്ജിലവിടെ ടൈറ്റായിട്ടിരുന്നോളും. ഓക്കെ, ഇത്രയാണ് ഇതിൻ്റെ വരുന്നത്. പിന്നെ നമ്മൾ ഇതിൽ സെറ്റ് ചെയ്യണം. ഇതിൽ സെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ നേരത്തെ എല്ലെങ്കിൽ വെച്ച് ലൂസ് ചെയ്ത ഭാഗത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ട് ഈ ഒരു എഡ്ജ് ഇതിൻ്റെ അകത്തോട്ട് കയറ്റുക. കറക്റ്റ് ഇവിടെ തട്ടാത്ത രീതിയിൽ വേണം നമ്മൾ ടൈറ്റ് ചെയ്യാൻ. എന്നിട്ട് എല്ലെങ്കിൽ യൂസ് ചെയ്ത് ഇത് ടൈറ്റ് ചെയ്യുക. സ്ലിംഷോട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിൽ റബ്ബർ എങ്ങനെ ഇടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, ജസ്റ്റ് ഇതാണ്ട് ഈ റബ്ബർ ഈ ഹോളിൻ്റെ അകത്തൂടെ ജസ്റ്റ് ഇതിൻ്റെ അകത്തൂടെ അങ്ങ് ഇട്ടാൽ മതി. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പുറത്തും അതുപോലെ തന്നെ ഇടാം. നമുക്കിപ്പോൾ 2 റബ്ബർ വേണമെങ്കിൽ 2 റബ്ബർ യൂസ് ചെയ്യാം, 3 റബ്ബർ വേണമെങ്കിൽ 3 റബ്ബർ യൂസ് ചെയ്യാം. ഇങ്ങനെയാണ് ഇടുന്നത്. കണ്ടോ, ഈ ഒരു ലെവലിൽ നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഈ സെറ്റ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, നമുക്കിപ്പോൾ 3 ആരോ വരുന്നുണ്ട്. അതിൽ നമുക്ക് ഒരു ആരോ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു സ്പ്രിങ് വരുന്നുണ്ട്, പിന്നെ നമുക്കൊരു അതിൻ്റെ എഡ്ജും വരുന്നുണ്ട്. ഇത് നമുക്ക് എല്ലാം ഇങ്ങനെ ഊരി ഇതിൻ്റെ അകത്തോട്ട് കയറ്റിയിട്ട് ഈ ആരോ നമ്മളങ്ങ് സെറ്റ് ചെയ്താൽ മാത്രം മതി. നമ്മുടെ ആരോ സെറ്റ്. ബാക്കി 2 ആരോ അതിൻ്റെ അകത്തുണ്ട്. ഇതിൽ നമുക്ക് ബ്രൈഡ് കെട്ടാനുള്ള ആ ഒരു ഇതിൽ തന്നെ ഫിക്സ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേറെ കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അടുത്ത നമുക്ക് ഗ്ലൗ. ഇത് വരുമ്പോൾ ലെഫ്റ്റ് സൈഡാണ് ഗ്ലൗ വരുന്നത്. ഇത് നമ്മൾ സെറ്റ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ സ്ലിംഷോട്ട് യൂസ് ചെയ്യുള്ളൂ. എന്ന് വെച്ചാൽ നമ്മുടെ ഈ ആരോ നമ്മുടെ കയ്യിൽ കയറാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മുടെ സേഫ്റ്റി നമ്മൾ ഫസ്റ്റ് നോക്കണം. നമ്മുടെ സേഫ്റ്റിയാണ് മെയിൻ. ലെവലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഈ ഗ്ലൗ സെറ്റ് ആയി. പിന്നെ നമ്മൾ ആരോ ഇത് കണ്ടോ, നമ്മൾ വന്നിട്ട് ഇത് ഇങ്ങനെ കയറ്റിയിട്ട് ഓക്കെ, ഇതിൽ നമ്മൾ ആരോ എടുത്തിട്ട് ഈ റബ്ബറിൽ കണക്ട് ചെയ്തിട്ട് ഇങ്ങനെ യൂസ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ. ഇതിൽ നമുക്ക് 2 റബ്ബർ വേണമെങ്കിൽ യൂസ് ചെയ്യാം, 3 റബ്ബർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് യൂസ് ചെയ്യാം. ഇത് നമ്മുടെ സേഫ്റ്റിയാണ് കൈയിടാന്ന് വെച്ചാൽ എന്തെങ്കിലും കാരണം വെച്ച് സ്ലിപ്പായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള കാര്യമാണ്. പിന്നെ വരുന്നത് നമുക്ക് ഇതിൽ വരുന്ന ടങ്കീസാണ് വരുന്നത്. നമ്മൾ ഇത് കാസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഇവിടുത്തെ ഇത് ഓപ്പൺ ചെയ്താൽ മാത്രമേ കാസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ സ്വിച്ച് ഒന്ന് അപ്ലൈ ചെയ്താൽ തന്നെ ഓട്ടോമാറ്റിക്കലായിട്ട് ഇത് ഫ്രീ ആയിട്ട് ഇളകി വരും. നമ്മളത് റിട്രീവ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലായിട്ട് ലോക്ക് ആവുകയും ചെയ്യും. നമ്മൾ അൺലോക്ക് ചെയ്തിട്ട് മാത്രമേ നമ്മൾ കാസ്റ്റ് ചെയ്യാവുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് കാസ്റ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ അൺലോക്ക് ചെയ്യാതെ കാസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് നമ്മുടെ കയ്യിലടിക്കും. അത് റിസ്ക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മെയിനായിട്ട് കാസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ ലോക്ക് അൺലോക്ക് ആണോ എന്ന് കൺഫേം ചെയ്യണം. എന്നിട്ട് വേണം നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് ടങ്കീസാണ് കിടക്കുന്നത്. ഇത് ടങ്കീസ് മാറ്റി ബ്രൈഡ് ആക്കണം, അല്ലെങ്കിൽ ടങ്കീസ് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇത് നമുക്ക് ഇനി ബ്രൈഡ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. ജസ്റ്റ് ഇതാണ് ഇതൊന്ന് ഓപ്പൺ ചെയ്താൽ മാത്രം മതി. ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് പുറത്തോട്ട് തള്ളിയെടുക്കാൻ പറ്റും. എന്നിട്ട് കണ്ടേ ഇത് ജസ്റ്റ് ഒന്ന്
ഇങ്ങനെ എന്താണ്ട് ഈ ഒരു സ്പ്രിങ് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഇത് നമുക്ക് ഫുള്ള് ഇത് ടാങ്കീസ് ഇളകി കളഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് ബ്രൈഡ് നമ്മളൊരു കെട്ടിയിട്ടിട്ട് ചുറ്റി അങ്ങ് എടുത്താൽ മാത്രം മതി. എന്നിട്ട് അതുപോലെ തന്നെ നമുക്ക് തിരിച്ചിത് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല, സെറ്റ് ചെയ്യാൻ എളുപ്പമാണ്. എന്നിട്ട് ഇത് അതിൻ്റെ അകത്തോട്ട് ഇട്ടിട്ട് നമ്മൾ ബാക്കിയുള്ള കാര്യം സെറ്റ് ചെയ്ത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഇനിയും കൂടുതൽ ഫിഷിങ്ങുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വീഡിയോ ഒക്കെ ലഭിക്കണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഈ കൂടുതൽ വീഡിയോകളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം.